വിഷുവിനോടനുബന്ധിച്ച് വിവിധ നിറത്തിലും വർണ്ണത്തിലുമുള്ള കൃഷ്ണ പ്രതിമകളാണ് വിപണിയിൽ എത്തിയിട്ടുള്ളത്. കണിയൊരുക്കാൻ ഓരോരുത്തരുടെയും സൗകര്യത്തിനും ഇഷ്ടത്തിനും ബജറ്റിലും ഒതുങ്ങുന്ന ചെറുതും വലുതുമായ കൃഷ്ണ പ്രതിമകൾ വാങ്ങാൻ വിപണിയിൽ തിരക്കേറുകയാണ്. ലോഹവിഗ്രഹങ്ങൾക്കായിരുന്നു മുമ്പ് പ്രിയമെങ്കിൽ ഇന്ന് ഫൈബർ മൺപ്രതിമകൾക്കാണ് ആവശ്യക്കാർ ഏറെ. വിപണിയിൽ വിവിധ നിറത്തിൽ ആകർഷണമായ കൃഷ്ണപ്രതിമകൾ ഇതിനോടകം എത്തിക്കഴിഞ്ഞു. വിഷുക്കൈനീട്ടത്തോടൊപ്പം നൽകാൻ പറ്റിയ ചെറിയ കൃഷ്ണ വിഗ്രഹങ്ങളും കീ ചെയിനുകളും ഫോട്ടോ ഫ്രെയിമുകളുമൊക്കെ ഇപ്പോൾ ട്രെൻഡായി മാറിയിരിക്കുകയാണ്. കൂടാതെ ഓടക്കുഴലും മയിൽപീലിയും വാൽക്കണ്ണാടിയും അടക്കം വിപണിയിലെത്തിയിട്ടുണ്ട്. ഓടക്കുഴൽ, വിഷറി, മയിൽപീലി, കൃഷ്ണന്റെ ഗിഫ്റ്റുകൾ എന്നിവയെല്ലാം വിഷുവിനോടനുബന്ധിച്ച് വ്യാപാര സ്ഥാപനങ്ങളിൽ എത്തിക്കഴിഞ്ഞു. i4 ന്യൂസ്, ഏറ്റുമാനൂർ.